കൂർക്കം വലി എന്താണ് കാരണങ്ങൾ? ഇത് കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു വിഷയമാണ് കൂർക്കം വലി എന്നുള്ളത്. പലപ്പോഴും ഒബീസിറ്റി, അമിതമായ വണ്ണം ഒരു പ്രധാന കാരണമായിട്ട് കൂർക്കം വലിക്ക് സാധാരണ കാണാറുണ്ട്. അതുപോലെ തന്നെ മൂക്കിന് പാസേജിൽ നമ്മൾ എയർവേ ഒബ്സ്ട്രക്ഷൻ, മൂക്കിൽ കൂടി നമ്മൾ ശ്വസിക്കുന്ന ഭാഗത്ത് എവിടെയെങ്കിലും തടസ്സം വരുന്നെങ്കിൽ, അതിൽ മൂക്കിന്റെ പാലം വളഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ സൈനസൈറ്റിസ് വന്നിട്ടായിരിക്കാം, ചിലപ്പോൾ ചില ദശ വളരുന്ന പോളിപ്പ് പോലുള്ള ദശകൾ വളരുന്നതുകൊണ്ടായിരിക്കാം. അപ്പോൾ അത് ചിലപ്പോൾ ചില അലർജി കൊണ്ട് തന്നെയും ഇത് സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാലം ടോൺസിൽ എൻലാർജ് ചെയ്തിരിക്കുക, ടോൺസിലൈറ്റിസ്, അതുപോലെ തന്നെ അഡിനോയിഡ്സ്, അതായത് നമ്മുടെ കുറുനാക്ക് ഒരുപാട് വലുതായിരിക്കുന്ന ഒരവസ്ഥ. ചിലപ്പോൾ ആണെങ്കിൽ ആൽക്കഹോൾ അല്ല എന്നുണ്ടെങ്കിൽ ഡ്രഗുകൾ കൂടുതൽ ഉപയോഗിക്കുന്നതുകൊണ്ട് സാധാരണ ഉണ്ടാകാറുണ്ട്. ഉറക്കം ചില പൊസിഷൻസും ഇത് കൂർക്കം വലിക്ക് കാരണമാകാറുണ്ട്. ചികിത്സ എന്ന് പറയുന്നത് ഒബീസിറ്റി, വണ്ണം കുറയ്ക്കുക, അതിലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില സർജറികൾ ചെയ്യേണ്ടി വരും. അഡിനോയിഡ്സ് ടോൺസിൽ ട്രീറ്റ് ചെയ്യുന്ന ഹോമിയോപ്പതിയിൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള മരുന്നുകളുണ്ട്. ചൈന, ഇഗ്നേഷ്യ, ലോറോസറാസസ്, ഓപ്പിയം, ലാക് കാനിനം ഇങ്ങനെയുള്ള മരുന്നുകൾ ഉപയോഗിക്കുക.